أيها الأطفال السلام عليكم ورحمة الله وبركاته. مرحبا بكم إلى دراسة اللغة العربية في الصف الرابع. كيف الحال؟ ما شاء الله. أتمنى أنكم طيبون جميعا. പ്രിയപ്പെട്ട കുട്ടികളെ, എല്ലാവർക്കും അറബി ക്ലാസ്സിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എല്ലാവരും വീടുകളിൽ സുഖമായിരിക്കുന്നുവെന്ന് കരുതുന്നു. Hi children, now we are going to discuss about the living place of animals and birds. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് കുറച്ച് അനിമൽസുകളുടെയും ബേർഡ്സുകളുടെയും ലിവിങ് പ്ലേസ് ആണ്. അസ്മാഉൽ മസാക്കിനിൽ ഹയവാനാതി വത്തുയൂരി, the names of living place or homes of animals and birds. കുട്ടികളെ, നമ്മൾ കഴിഞ്ഞ വർഷം 3ാം ക്ലാസ്സിൽ അസ്മാഉൽ മസാക്കിനെ പഠിച്ചു അല്ലേ? കുറേ ഹൈവാനാത്തുകളുടെ, കുറേ തുയൂറുകളുടെ, മസാക്കിനുകളുടെ പേരുകൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? ഓക്കെ, ആ വീഡിയോൻ്റെ ലിങ്ക് ഞാൻ ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. നിങ്ങളതൊന്നുകൂടി കണ്ടു നോക്കൂ. ഓക്കെ അല്ലേ? ഈ ക്ലാസ്സിൽ നമുക്ക് കുറച്ചുകൂടി അനിമൽസുകളുടെയും പക്ഷികളുടെയും ബേർഡ്സുകളുടെയും ലിവിങ് പ്ലേസസ് നെയിം അറബിയിൽ പഠിച്ചാലോ? ഓക്കെ അല്ലേ? ഉഷ്, ഉറാബിൻ്റെ കൂടിനെയാണ് ഉഷ് എന്ന് പറയാം. അപ്പോൾ ഉറാബിൻ്റെ കൂടിനെന്താ പറയുക? ഉഷ്. എന്താ പറയുക? ഉഷ്. കൂട്ടുകാരെ, ഇതാരുടെ ലിവിങ് പ്ലേസ് ആണ്? യെസ്, ലയൺ അല്ലേ? ലയൻ്റെ ലിവിങ് പ്ലേസിന് അരീൻ എന്നാണ് പറയുക. എന്താണ് പറയുക? അരീൻ. ഇത് ഫഅർ എലി, എലിയുടെ ലിവിങ് പ്ലേസ് ആണ്. എലിയുടെ ലിവിങ് പ്ലേസിന് ലഅസ് എന്നാണ് പറയുക. എന്താണ് പറയുക? ലഅസ്. കുട്ടികളെ, ഇതാരുടെ കൂടാണ്? യെസ്, കെൽബിൻ്റെ അല്ലേ? കെൽബിൻ്റെ ലിവിങ് പ്ലേസിന് കൂടിന് വിജാർ എന്നാണ് പറയുക. എന്താണ് പറയുക? വിജാർ. കൽബിൻ്റെ മസ്കൻ വിജാർ. ഓക്കെ കുട്ടികളെ, ഇതെന്താണെന്ന് മനസ്സിലായോ? യെസ്, ഏതോ ഒരു ഹൈവാൻ്റെ മസ്കനാണ്. ആരുടെ മസ്കനാണ്? യെസ്, കൗയുടെ മസ്കനാണ്. അപ്പോൾ കൗ ഷെഡിന് എന്താണ് പറയുക? ഹലീറ. എന്താണ് പറയുക? ഹലീറ. ഇതാരുടെ കൂടാണ് കൂട്ടുകാരെ? യെസ്, ദജാജത്തിൻ്റെ, ദീക്കിൻ്റെ ഒക്കെ അല്ലേ? ദജാജത്തിൻ്റെയും ദീക്കിൻ്റെയും കൂടിന് എന്താ പറയുക? ഹും. എന്താണ് പറയുക? ഹും. അപ്പോൾ കോഴികളുടെ കൂടിന് ഹും എന്നാണ് പറയുക. ഓക്കെ കുട്ടികളെ, ഇതാരുടെ കൂടാണെന്ന് മനസ്സിലായോ? യെസ്, ഷീപ്പിൻ്റെ അല്ലേ? ഷീപ്പിൻ്റെ കൂടിന് മർബൽ എന്നാണ് പറയുക. എന്താണ് പറയുക? മർബൽ. കുട്ടികളെ, ഇനി നമുക്ക് ടെക്സ്റ്റ് ബുക്കിലെ ആക്ടിവിറ്റി ചെയ്താലോ? റെഡിയല്ലേ? നുലാഹിൽ സൂറ വനുഇദ്ദുൽ ജുമല. ചിത്രം നോക്കിയിട്ട് ഒരു ജുംല, ഒരു വാക്യം, ഒരു സെൻറ്റൻസ് ഉണ്ടാക്കാം. ഓക്കെ, ആദ്യത്തെ സൂറയിൽ ആദ്യത്തെ ചിത്രത്തിൽ ആരാണുള്ളത്? ബക്കറത്ത്. ബക്കറത്തിൻ്റെ കൂടിന് നമ്മൾ എന്താ പേര് പഠിച്ചത്? കൗഷഡിന് ഹലീറ. അപ്പോൾ നമുക്ക് ഈ ബോക്സിൽ എന്തെഴുതാം? ബക്കറത്ത് എന്നെഴുതാം. അപ്പുറത്തെ ബോക്സിൽ എന്തുണ്ട്? ഹലീറ. താഴെ നോക്കൂ, തക്കിഫുൽ ബക്കറത്തു ഫിൽ ഹലീറ. പശു കൗഷഡിൽ നിൽക്കുന്നു. അടുത്തത് എന്താണ്? കെൽബ്. കെൽബിൻ്റെ കൂട്ടിന് നമ്മൾ എന്താ പഠിച്ചത്? വിജാർ. താഴെ എന്താണ് എഴുതേണ്ടത്? എക്കിഫുൽ കൽബു ഫിൽ വിജാരി. എങ്ങനെ എഴുതാം? എക്കിഫുൽ കൽബു ഫിൽ വിജാരി. കുട്ടികളെ, ഈ ചിത്രം നോക്കൂ. കാക്ക തൻ്റെ കൂട്ടിൽ നിന്നും പറന്നു പോകുന്നു അല്ലേ? അപ്പോൾ കാക്കയ്ക്ക് എന്താ പറയുക? ഉറാബ്. കാക്കക്കൂടിന് ഉഷ് എന്നാണ് പറയുക. എന്താ പറയുക? ഉഷ്. അപ്പോൾ കാക്ക എന്താ ചെയ്യുന്നത്? കൂട്ടിൽ നിന്നും പറന്നു പോകുന്നു. അപ്പോൾ യത്വീറുൽ ഉറാബു മിനൽ ഉഷി. എങ്ങനെയാ? യത്വീറുൽ ഉറാബു മിനൽ
ഉഷി. കൂട്ടുകാരെ, ആ ചിത്രം നോക്കൂ. അസദിൻ്റെ ഗുഹ, കേവിന് അരിയന് പഠിച്ചു അല്ലേ? അപ്പോൾ അസദ് അരിയനിൽ കിടന്ന് ഉറങ്ങാണ്. അപ്പോൾ എങ്ങനെയാ പറയുക? എനാമുൽ അസദു ഫിൽ അരീനി. എങ്ങനെയാ? എനാമുൽ അസദു ഫിൽ അരീനി. ഇതാരാണ്? ഫഅർ. ഫഅറിൻ്റെ മാളത്തിന് നമ്മൾ എന്താ പഠിച്ചത്? ലഅസ് അല്ലേ? ഇനി ഫഅർ എന്താണ് ചെയ്യുന്നത്? മാളത്തിൽ നിന്നും പുറത്തേക്ക് വരിക, ഹോളിൽ നിന്നും പുറത്തേക്ക് വരിക. അപ്പോൾ യഹ്റുജുൽ ഫഅറു മിനൽ ലഅസി. എങ്ങനെയാ? യഹ്റുജുൽ ഫഅറു മിനൽ ലഅസി. അടുത്ത ചിത്രം നോക്കൂ. ഗനമിൻ്റെ കൂട്. ഗനമിൻ്റെ കൂട് ഏതാ? മർബൽ. ആ മർബലിലേക്ക് കയറുന്നു അല്ലേ? പ്രവേശിക്കുന്നു. അപ്പോൾ എങ്ങനെയാ പറയാം? യദ്ഖുലുൽ ഗനമു ഇലൽ മർബലി. എങ്ങനെയാ? യദ്ഖുലുൽ ഗനമു ഇലൽ മർബലി. അടുത്ത ചിത്രം നോക്കൂ. ദജാജത്ത് ഹുമ്മിൽ നിന്നും പുറത്തേക്ക് വരികയാണ് അല്ലേ? അപ്പോൾ എങ്ങനെയാ പറയാം? തഹ്റുജു ദജാജത്തു മിനൽ ഹുമ്മി. എങ്ങനെയാ? തഹ്റുജു ദജാജത്തു മിനൽ ഹുമ്മി. അപ്പോൾ കുട്ടികളെ, നമ്മൾ കുറേ അസ്മാ ഉൽ മസാക്കിൻ, ലിവിങ് പ്ലേസ് പഠിച്ചു അല്ലേ? എല്ലാവരും അത് നോട്ട്ബുക്കിലേക്ക് എഴുതുക, ടീച്ചർക്ക് അയക്കും ചെയ്യാം കേട്ടോ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ശുക്രാൻ.